പറക്കുന്ന രായാവും ഇരക്കുന്ന സർക്കാരും പിന്നെ വലിക്കുന്ന ജനങ്ങളും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മുഖ്യമന്ത്രിയുടെ യാത്രാവശ്യങ്ങൾക്കായി വീണ്ടും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നു. ഇതിനായി പ്രതിമാസം 80 ലക്ഷം രൂപയ്ക്ക് സ്വകാര്യ കമ്പനിയുമായി കരാർ ഒപ്പിട്ടു. 2 ആഴ്ചയ്ക്കകം പൈലറ്റ് അടക്കം 11 പേർക്ക് യാത്ര ചെയ്യാവുന്ന ഹെലികോപ്റ്റർ തലസ്ഥാനത്ത് എത്തിച്ചേരും. ഡൽഹി ആസ്ഥാനമായ ChipSan ഏവിയേഷനിൽ നിന്നാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നത്. 25 മണിക്കൂർ പറക്കുവാനാണ് 80 ലക്ഷം രൂപ. അധികമുള്ള ഓരോ മണിക്കൂറിനും 90,000 രൂപ അധികവും നൽകണം. നിലവിലെ അവസ്ഥയിൽ 4 ദിവസത്തിനുള്ളിൽ 25 മണിക്കൂർ എന്ന സ്ലാബ് മറികടക്കും. മാവോവാദി നിരീക്ഷണം, ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങി പോലീസിന്റെ ആവശ്യങ്ങൾക്കായാണ് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്നതെന്നാണ് വിശദീകരണമെങ്കിലും മുഖ്യമന്ത്രിയുടെ യാത്രാ ആവശ്യങ്ങൾക്കായാണ് പ്രധാനമായും ഹെലികോപ്റ്റർ ഉപയോഗിക്കുക. ഇവിടെ മാവോവാദികൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തീവെട്ടികളെ ഇതുപോലെ വളർത്തിവിടുമായിരുന്നു. ഇവിടെയുള്ളത് മാവോവാദികളല്ല, കൊടും ഭീകരരായ അന്തംകമ്മികളാണ് എന്നതാണ് വസ്തുത. അവരെ കൈകാര്യം ചെയ്യുവാൻ ഹെലികോപ്റ്റർ മേടിച്ചതുകൊണ്ട് കാര്യമില്ല. ഇതേ കാരണങ്ങൾ പറഞ്ഞ് ലോകത്തില്ലാത്ത വാടകയ്ക്ക് 2020 മുഖ്യമന്ത്രിയുടെ യാത്രാ ആവശ്യങ്ങൾക്ക് എന്ന പേരിൽ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരുന്നു. സർക്കാർ നടത്തുന്ന ദൂർത്തെന്ന് അന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് വാടക കാലാവധിക്ക് ശേഷം കരാർ പുതുക്കിയിരുന്നില്ല. വീണ്ടും കഴിഞ്ഞ മാർച്ചിലാണ് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുവാൻ സർക്കാർ വീണ്ടും തീരുമാനിച്ചത്. കമ്പനിയുമായുള്ള ചില തർക്കങ്ങളെ തുടർന്ന് നടപടികൾ നീണ്ടുപോവുകയായിരുന്നു. ഹെലികോപ്റ്റർ തിരുവനന്തപുരത്ത് തന്നെ തങ്ങണമെന്ന് സർക്കാരും ചാലക്കുടിയിലെ സ്വന്തം മൈതാനത്ത് നിർത്തിയിടാമെന്ന് കമ്പനിയും നിലപാടെടുത്തു. തിരുവനന്തപുരത്ത് സ്ഥിരമായി തങ്ങണമെങ്കിൽ അതിൻ്റെ ചെലവ് കൂടി തരണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഇതുകൂടി അംഗീകരിച്ചാണ് ഇപ്പോൾ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. എന്നാലല്ലേ കാരണഭൂതന് ഉൾവിളി ഉണ്ടാകുമ്പോൾ കയറി പറപറക്കാൻ പറ്റുകയുള്ളൂ. ഇനി ജനങ്ങൾക്ക് ആകെ പ്രതീക്ഷയുള്ളത് കാക്കകളിലാണ്. അവയ്ക്ക് ഉയർന്നു പറക്കുവാനുള്ള ശേഷി നൽകണമേ ദൈവമേ എന്ന് മാത്രമാണ് അവർക്ക് പ്രാർത്ഥിക്കുവാനുള്ളത്. ഇങ്ങനെ പോയാൽ നിലവിലെ സാഹചര്യത്തിൽ കാക്കകൾക്ക് മാത്രമേ സംസ്ഥാനത്തെ രക്ഷിക്കുവാൻ പറ്റുകയുള്ളൂ. പാവപ്പെട്ട കർഷകർക്ക് നെല്ലിൻ്റെ വില നൽകുവാൻ കാശില്ല. KSRTC അടക്കമുള്ള വകുപ്പുകളിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാൻ കാശില്ല. ക്ഷേമ പെൻഷനുകളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. കള്ളുകുടിയന്മാർ കനിയുകയും പോലീസുകാർ നന്നായി പിടിച്ചു പറിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഓണം കഴിഞ്ഞ് കാര്യങ്ങൾ പോവുകയുള്ളൂ. സെക്രട്ടേറിയറ്റിൻ്റെ ആധാരവുമായി പോയെങ്കിലേ അടുത്ത മാസം കഴിച്ചിലാകുകയുള്ളൂ. പ്രതിമാസം 5 ലക്ഷം രൂപ വീതം ശമ്പളം വാങ്ങുന്ന ഉപദേശികളാണ് കാരണഭൂതത്തിന് ആ പുത്തി ഉപദേശിച്ചു കൊടുത്തത്. 5 കൊല്ലം കൊണ്ട് പരമാവധി അമുക്കുക. ജയിലിൽ പോയാലും വേണ്ടില്ല, പരമാവധി അമുക്കുക. അകത്തായാൽ നമുക്ക് എങ്ങനെയും പുറത്തിറങ്ങാം. അപ്പോൾ കഴുതകൾ അവിടെയും ഇവിടെയും ഇരുന്ന് പിറുപിറുക്കും. സാരമാക്കേണ്ട. അപ്പോൾ എന്ത് ചെയ്യണം? കടം മേടിച്ച്, കടം മേടിച്ച് ഒരു കിറ്റ് മേടിച്ച് അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുക. അവറ്റകൾ അടങ്ങും. മാത്രമല്ല വീണ്ടും വോട്ട് ചെയ്യുകയും ചെയ്യും. കിറ്റിൻ്റെ പകുതി കമ്മീഷൻ നമ്മുടെ പോക്കറ്റിലെത്തുകയും ചെയ്യും. കിറ്റെന്ന് കേട്ടാൽ ബെൻസിൽ പോകുന്നവനും സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി 2 കൈ കൊണ്ട് മേടിച്ചു പോകുമെന്ന് നമ്മുടെ സാമാജികർ മാത്രമല്ല ചീഫ് സെക്രട്ടറി അടക്കം നമ്മുടെ ഈ ഓണത്തിന് കാണിച്ചു തന്നു. മാത്രമല്ല കടം മേടിച്ച് വോട്ട് ചെയ്യുവാൻ സാധ്യതയുള്ള പാവങ്ങൾക്ക് ക്ഷേമ പെൻഷൻ എന്ന പേരിൽ 5 കൊല്ലം കാശ് കൊടുക്കുക. കടം നന്നായി പെരുകണം, എന്നിട്ട് ഇറങ്ങിപ്പോകണം. യാതൊരു കാരണവശാലും രണ്ടാമത് അവസരം കിട്ടിയാലും കയറരുത്. അടുത്ത തവണ വരുന്ന സർക്കാർ കടം കൊണ്ട് പൊറുതിമുട്ടും. കിറ്റ് കൊടുക്കുവാൻ പോയിട്ട് മാസശമ്പളം പെൻഷൻ കൊടുക്കുവാൻ പോലും ബുദ്ധിമുട്ടും. ക്ഷേമ പെൻഷനുകളെല്ലാം തന്നെ നിന്നു പോകും. ക്ഷേമ പദ്ധതികളെല്ലാം നിന്നു പോകുമ്പോൾ ഇതിനെല്ലാം പുതിയ സർക്കാർ പഴി കേൾക്കും. ഒടുക്കം നമുക്ക് വീണ്ടും കിട്ടും തീവെട്ടിക്കൊള്ളയ്ക്ക് അവസരം. അത് പിന്നെയും നിർബാധം തുടരാം. എന്നാൽ കോൺഗ്രസ്സുകാർ മത്സരിച്ച് തമ്മിലടിച്ച് കമ്മിക്കൂട്ടത്തിന് കഴിഞ്ഞ തവണ രണ്ടാമതും അവസരം കൊടുത്തു. അവർ കുത്തിയിട്ട് പോയ വാരിക്കുഴിയിൽ അവർ തന്നെ വീണു. ഇപ്പോൾ കിറ്റുമില്ല, ക്ഷേമ പെൻഷനുകളുമില്ല, ക്ഷേമ പദ്ധതികളില്ല, ശമ്പളം പോലും മുടങ്ങി. പൊതുകടം ഇരട്ടിയായി 4 ലക്ഷം കോടിയിലധികമായി. അങ്ങനെയുള്ള ഇരപ്പാളികളുടെ തലവനാണിപ്പോൾ പറക്കുവാൻ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്നത്. ഓണക്കിറ്റ് നൽകുന്നതിനെ ചിലർ ഭയക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പുതുപ്പള്ളിയിൽ പറഞ്ഞത്. കടം മേടിച്ച് ഓണക്കിറ്റ് കൊടുക്കുന്നത് കണ്ടിട്ട് ഭയമല്ല, പരിഹാസമല്ലേ തോന്നേണ്ടുന്നത്. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി ഒരു കോണകം പോലും മേടിക്കുവാൻ പ്രാപ്തിയില്ലാതെ നാണം മറയ്ക്കുവാൻ കയ്യിലെ 10 വിരൽ പോലും തികയാതെ നിൽക്കുന്ന ഒരാൾ ഒരു ഇന്ത്യൻ ടൈം മേടിച്ച് കെട്ടി നാണം മറയ്ക്കുന്നതിന് പകരം ജാട കാണിക്കുവാൻ അയൽപക്കക്കാരന് അഡിഡാസ് ഷൂവും LPEയുടെ
ഷർട്ടും സൗജന്യമായി മേടിച്ചു കൊടുക്കുന്നത് പോലെയാണ് തെണ്ടൽ രാജയുടെ ഗിമ്മിക്കുകൾ. ഈ തരവഴികൾ കണ്ട് സഹികെട്ട് കേരളത്തിലെ നാളെയുടെ പ്രതീക്ഷയായ ഒരു യുവനേതാവ് രാഹുൽ മാംകൂട്ടത്തിൽ ഒരു ചാനൽ ചർച്ചയിൽ രേഖപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ പ്രതികരണം കേൾക്കുക. ഇതിനെ ഹെലികോപ്റ്റർ മാത്രമാക്കുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ദീപാവലിക്ക് ഈ ആകാശത്തേക്ക് പറത്തിവിടാനായിട്ട് 5-6 റോക്കറ്റുകളും പിന്നെ അത്യാവശ്യത്തിന് ഇപ്പോൾ സ്ഥിരമായിട്ട് വിശ്രമത്തിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ നാവിനോടൊപ്പം അദ്ദേഹത്തിന് വിശ്രമിക്കണം തോന്നിയാൽ ഇടയ്ക്ക് ചന്ദ്രനിലേക്കൊന്നു പോകാനായിട്ട് അത്തരത്തിലുള്ള പേടകവും മറ്റ് അത്തരത്തിലുള്ള അനുബന്ധ സാധനങ്ങൾ കൂടി ഉണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു സാധനമായിട്ട് നമുക്ക് ഹെലികോപ്റ്ററിനെ കണക്കാക്കാം. ഏറ്റവും ചുരുങ്ങിയത് ഈ റോഡിലൂടെ മുഖ്യമന്ത്രിയുടെ 20-30 വാഹന വ്യൂഹം വെച്ചിട്ടുള്ള ഷോയിൽ അവിടെ ആകെ ബുദ്ധിമുട്ടി വഴിയിലൊന്ന് ക്രോസ് ചെയ്യുവാൻ കഴിയാതെ നിൽക്കുന്ന സ്കൂൾ കുട്ടികൾക്കും അത്യാവശ്യത്തിന് മരുന്ന് വാങ്ങാൻ പുറത്തു പോകുമ്പോഴത്തേക്കും മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം വരുന്നു, അതുകൊണ്ട് മാറി നിൽക്കണമെന്ന് പറയുന്ന സാധാരണ മനുഷ്യന്മാർക്കും സമയത്ത് തൊഴിലിടത്തിലേക്ക് എത്താൻ കഴിയാത്ത സാധാരണ ആളുകൾക്കുമൊക്കെ എന്തായാലും ഇത് ഗുണപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേരളത്തിനകത്ത് ഒരു പ്രതിസന്ധിയുമില്ല. മുണ്ട് മുറുക്കി കൊടുക്കാൻ കേരളത്തിൽ ഒരു മന്ത്രിയും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പൊക്കി കാണിക്കുന്ന സമീപനമല്ലേ സംസ്ഥാന സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവോണ നാളിൽ മാത്രം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ ചുറ്റുവട്ടത്തായി ഭരണസിരാ കേന്ദ്രത്തിന്റെ ചുറ്റുവട്ടത്തായി ഈ നടന്ന സമരങ്ങൾ എന്തൊക്കെയായിരുന്നു? സുരേന്ദ്രൻ നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 2021 ആണ്ടിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ സർക്കാർ ജനകീയ സർക്കാർ അധികാരത്തിലേക്ക് എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ മുഖചിത്രം പങ്കുവച്ച പിണറായി വിജയന്റെ ചിത്രം പങ്കുവച്ച ആ മനുഷ്യൻ ഈ തിരുവോണ നാളിൽ പങ്കുവച്ച ചിത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ ആ KSRTC ജീവനക്കാരൻ പങ്കുവച്ച ചിത്രം ഇലയിൽ ചോറിന് പകരം മണ്ണുവാരിയിട്ട് ഓണസദ്യ മണ്ണുവാരിയിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു ദൃശ്യം പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട് ആ മനുഷ്യൻ. ഈ ചിങ്ങമാസം 1-ാം തീയതി കേരളം ഒരു കാർഷിക സംസ്ഥാനമാണ് എന്നാണല്ലോ വെപ്പ്. ഈ ചിങ്ങമാസം 1-ാം തീയതിയിൽ കേരളത്തിലെ കർഷകർ കരിദിനം ആചരിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആഹ്വാന പ്രകാരമല്ല. ഓണത്തിന് നമ്മുടെ നാട്ടിലെ കർഷകരുടെ പട്ടിണി സമരം ഉണ്ടായിരുന്നു, ഉദ്യോഗാർത്ഥികളുടെ ഉണ്ണാവൃതം ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അതുപോലെ തന്നെ KSRTC ജീവനക്കാരുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓണസദ്യക്ക് പകരം മണ്ണുവാരി തിന്നുന്ന സമരം ഉണ്ടായിരുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് കഴിഞ്ഞ എത്ര മാസമായി കുടിശ്ശികയാണ് എന്ന് അവരോട് തന്നെ താങ്കൾ ചോദിച്ചു മനസ്സിലാക്കണം. 2 വർഷത്തിലേറെയായി അവർക്ക് ലഭിക്കേണ്ടുന്ന ന്യായമായ അർബുദം പോലെയുള്ള ചികിത്സകൾക്ക് കൊടുക്കുന്ന അലവൻസ്, അതുപോലെ തന്നെ അവരുടെ മക്കൾക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് കലാകലങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുന്ന അലവൻസ് അടക്കമുള്ള കാര്യങ്ങൾ മുടക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരുണ്യ പദ്ധതി കഴിഞ്ഞ സർക്കാരിൻ്റെയൊക്കെ കാലത്ത് ഏറ്റവും അധികം പൈലറ്റ് പ്രോജക്റ്റ് ആയിരുന്നു. സാധാരണ മനുഷ്യന്മാർക്ക് ഏറ്റവും അധികം ആശ്രയമായിരുന്ന പദ്ധതിയായിരുന്നു കാരുണ്യ പദ്ധതി. ആ കാരുണ്യ പദ്ധതിയിൽ ഫണ്ട് മാറ്റിവെക്കുന്നില്ല എന്ന സ്ഥിരമായ പരാതി അവിടെ രൂപപ്പെടുന്നു. ഇവിടെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ എൻഡോസൾഫാൻ വിക്ടിംസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ സാമ്പത്തിക സഹായം അത് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ശ്രുതിതരംഗം പദ്ധതി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ മരണത്തെ തുടർന്ന് ഒരുപാട് ചർച്ച ചെയ്ത കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി അതിന് കാരണമാകുന്ന ശ്രുതിതരംഗം പദ്ധതി ഈ സർക്കാരിന്റെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായി അവതരിപ്പിച്ചതായിരുന്നു ജനകീയ ഹോട്ടൽ. 20 കോടി രൂപയാണ് സ്പെൻഡിങ്. പല ഹോട്ടലുകളും പൂട്ടലിന്റെ വക്കിൽ നിൽക്കുകയാണ്. ഈ ഓണക്കാലത്ത് ഇവിടെ താങ്കൾ തന്നെ സൂചിപ്പിച്ചു 88 ലക്ഷം ആളുകൾക്ക് ഓണക്കിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ ആകെ 6 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് കൊടുത്തത്. കാരണം എന്താ? സപ്ലൈകോയിലെ വിതരണക്കാർക്ക് 700 കോടി രൂപ കടമാണ്. ഇതിന്റെയൊക്കെ പശ്ചാത്തലം ഇവിടെ നിൽക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ക്ഷേമ പെൻഷനുകളെ പറ്റി വാദോരാതെ സംസാരിക്കുന്ന ആളുകളാണല്ലോ. ക്ഷേമ പെൻഷനുകൾ മുടക്കം വന്നുകൊണ്ടിരിക്കുന്നില്ലേ? KSRTC പെൻഷൻ മുടക്കം വരുന്നില്ലേ? എന്തിനേറെ പറയുന്നു, ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ പോകുന്ന സഹകരണ വകുപ്പിലെ ജീവനക്കാർക്ക് അവർക്ക് കൊടുക്കുന്ന ഇൻസെന്റീവ് പോലും മുടക്കി വെച്ചിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ. ഇവരുടെ ഇത്തരം ജനങ്ങളുടെ ഏറ്റവും പ്രയോറിറ്റൈസ്ഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് മുടക്കം വരുമ്പോഴും ഈ സർക്കാരിന്റെ ദൂർത്തരകത്തെ പഞ്ഞമില്ല എന്ന് തെളിയിക്കല്ലേ? ഈ സമയത്ത് തന്നെയല്ലേ ഈ സർക്കാർ വെള്ളക്കരം വർദ്ധിപ്പിച്ചു. എന്താ പറഞ്ഞത്? ഇവിടെ ശ്രീ ആർഷോ പറഞ്ഞല്ലോ ഇവിടെ സംസ്ഥാനത്ത് യാതൊരു വിധമായ സാമ്പത്തിക പ്രതിസന്ധിയില്ല എന്ന്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത സംസ്ഥാനമാണ് എങ്കിൽ എന്തിനാണ് വെള്ളക്കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് വൈദ്യുതി കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിലെ അടഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾക്ക് പ്രത്യേക നികുതി വേണമെന്ന് പറഞ്ഞത്? ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിലെ ടാക്സി ചാർജ് വർദ്ധിപ്പിച്ചത്? ഓട്ടോ ചാർജ് വർദ്ധിപ്പിച്ചത് എന്തിനാണ്? ഇവരെന്തിനാണ് KSRTCയുടെ ബസ് ഫെയർ മിനിമം ഫെയർ വർദ്ധിപ്പിച്ചത് എന്തിനാണ്? എല്ലാ മാസവും എല്ലാ ദിവസവും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പെട്രോൾ ഡീസൽ വില കേന്ദ്ര സർക്കാരിന്റെ കൊള്ള കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ അധിക സെസ് ഈ കേരളം പോലെ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് എന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുകയാണ് എങ്കിൽ പെട്രോളിനും ഡീസലിനും നമ്മൾ അധിക സെസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? നമ്മുടെ നാട്ടിലെ ഈ സർക്കാരിന്റെ കാലത്ത് ഓണക്കാലത്ത് ഏറ്റവും വലിയ വരുമാന മാർഗം ബിവറേജ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സംസ്ഥാനത്ത് ധനപ്രതിസന്ധി ഒന്നുമില്ല എങ്കിൽ എന്തിനാണ് നമ്മുടെ നാട്ടിലെ മദ്യത്തിന്റെ വില വർദ്ധിപ്പിച്ചത്, ലോട്ടറിയുടെ ചാർജ് വർദ്ധിപ്പിച്ചത് അടക്കമുള്ള വിഷയങ്ങൾ ഒരു വശത്ത് നിൽക്കുകയല്ലേ? അതേസമയത്ത് ഹെലികോപ്റ്റർ ഒറ്റപ്പെട്ട സംഭവമാണോ? 7 വർഷത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി 7 വർഷത്തിനിടയിൽ മാറിയത് 4 കാറുകളാണ്. ഇന്നോവയുടെ പഴയ മോഡൽ, പുതിയ മോഡൽ, ക്രിസ്റ്റ, കാർണിവൽ 4 മോഡൽ മാറി.
സാധാരണ മനുഷ്യൻ കാറിന്റെ ടയർ മാറുന്ന ലാഘവത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കാറ് മാറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല 1 കോടി രൂപയുടെ സത്യപ്രതിജ്ഞാ ദൂരത്തിൽ തുടങ്ങി 99 ലക്ഷം രൂപയുടെ ക്ലിഫ് ഹൗസിന്റെ ആദ്യഘട്ട മെയിൻ്റനൻസ്, അതായത് തുടർ സർക്കാരിന്റെ കാലത്ത് ആദ്യഘട്ട മെയിൻ്റനൻസ് 99 ലക്ഷത്തിൽ തുടങ്ങി. നമ്മുടെ നാട്ടിലെ കന്നുകാലി ക്ഷീര കർഷകർക്ക് കൊടുക്കുന്ന അടിസ്ഥാന ഇൻസെന്റീവുകൾക്ക് വർധനവുണ്ടായിട്ടില്ല എങ്കിലും അത് മുടങ്ങിക്കിടക്കുകയാണ് എങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കന്നുകാലി തൊഴുത്തിന് ഇപ്പോഴും 42 ലക്ഷം രൂപയുടെ ബില്ലാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കല്ലേ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിനകത്തെ നീന്തൽക്കുള നവീകരണത്തിന് 32 ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് ആകെ 2 നില മാത്രമുള്ള കെട്ടിടം, ആ കെട്ടിടത്തിൽ ലെഫ്റ്റ് പിടിപ്പിക്കാനായിട്ട് 25 ലക്ഷം രൂപ. ഗവർണറും സർക്കാരും തമ്മിൽ ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, ഓണത്തിന് ഗവർണർക്ക് പാൽ പായസം കൊടുത്ത് വിടുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടല്ലോ. പക്ഷേ എപ്പോഴൊക്കെ ഒന്ന് പിണങ്ങിയതിന്റെ പേരിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കത്തിൽ നിയമോപദേശത്തിന് മാത്രം 45 ലക്ഷം രൂപ. വിവിധ കേസുകൾക്കായിട്ട് സംസ്ഥാന സർക്കാർ പ്രതിക്കൂട്ടിലായ CPM നേതാക്കന്മാർ പ്രതിക്കൂട്ടിലായ വിവിധ കേസുകളിൽ ഈ കേരളത്തിലെ അഭിഭാഷക പടയ്ക്ക് കൂടാതെ പുറത്തുനിന്നുള്ള അഭിഭാഷകർക്കായിട്ട് കൊടുത്തത് മാത്രം 4 കേസുകളിൽ 1.5 കോടി രൂപ. 84 വിദേശയാത്രകൾ, മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും 84 വിദേശയാത്രകൾ. ടെന്നീസ് കോർട്ടിലെ ഉദ്യോഗസ്ഥ മേലാളന്മാർക്ക് ഒരുമിച്ചിരുന്ന് ചീട്ട് കളിക്കാനും മദ്യപിക്കുവാനും വേണ്ടി മാത്രം 19 ലക്ഷം രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് മാറ്റിവെച്ചിട്ടാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് ചികിത്സ തേടി വരുന്ന അത്തപ്പാവിയോട്, നമ്മുടെ നാട്ടിലെ അത്താഴപ്പെട്ട ഭക്ഷണിക്കാരനോട് പറയുന്നത് കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ പണമില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ. ഇവരുടെ പ്രയോറിറ്റി എന്താണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്? ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്ന വാർത്ത എന്താ? ഈ ഹെലികോപ്റ്റർ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വാടകയ്ക്ക് എടുക്കുമ്പോൾ കഴിഞ്ഞ ഘട്ടത്തിൽ 23 കോടി രൂപയാണ് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തതിന്റെ ചെലവായി കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന്. മുണ്ടുമുറുക്കി കൊടുക്കാൻ ഇവർ പറയുന്നില്ല എങ്കിലും അങ്ങനെ മുറുക്കി കൊടുത്ത് തന്നെ നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ 23 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്ററിനായിട്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ മാറ്റിവെച്ചത്. അതിനു വേണ്ടിയിട്ട് ആ 23 കോടി രൂപയുടെ എന്തെല്ലാം യൂട്ടിലിറ്റി പെർസെന്റേജ് ഏതെല്ലാം കാര്യത്തിൽ ഉപയോഗിച്ചു എന്ന് പറയാനായിട്ടുള്ള ഒരു ആർജവം പ്രതിപക്ഷത്തിന് പ്രതിക്കുണ്ടോ? ഇപ്പൊ തന്നെ നോക്കൂ, ഹെലികോപ്റ്ററിന്റെ വാടക മാത്രമാണ് 80 ലക്ഷം രൂപ. അങ്ങനെ വരുമ്പോൾ 12 മാസം, 1 വർഷം 96 ലക്ഷം രൂപ വാടക മാത്രം. അതിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ 1 വർഷത്തേക്കിന് ഹെലികോപ്റ്ററിന്റെ ചെലവ് 12 കോടി രൂപയാണ് മിനിമം. 5 വർഷം എടുത്താൽ 60 കോടി രൂപ. 60 കോടി രൂപ കേരളത്തിൽ ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ട് എന്താണ് ഇവരുടെ യൂട്ടിലിറ്റി പെർസെന്റേജ്? ഇപ്പോൾ ഹെലികോപ്റ്റർ എവിടെ പാർക്ക് ചെയ്യും? ഒരു കാര്യം ചെയ്യും, എന്തായാലും SFI-ക്കാർ ക്യാമ്പസുകളിൽ ഒറ്റക്കാരി കൂടെ എന്തായാലും SFI-ക്കാർ ക്യാമ്പസിൽ സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയാണല്ലോ. കോളേജുകളുടെ ഒന്നും ആവശ്യമില്ല എന്നാണല്ലോ ഇവർ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങ് ഇടിച്ചു നിർത്തുന്നേ, അതൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ആക്കി നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററും തൊട്ടിപ്പുറത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിന് ദീപാവലിക്ക് പൊട്ടിച്ച് കളിക്കാൻ കുറെ റോക്കറ്റും. കേരളത്തിലെ 46 ലക്ഷത്തോളം വരുന്ന അതിദരിദ്രരുടെ പട്ടിക ഉണ്ടല്ലോ, ആ അതിദരിദ്രരുടെ നെഞ്ചത്തോട്ട് വെക്കണം സാർ. നമ്മുടെ നെഞ്ചത്തോട്ട് അങ്ങ് പാർക്ക് ചെയ്യാൻ പറയണം സാർ ഇവരുടെ ദൂരത്തിന്റെ ഹെലികോപ്റ്റർ. സംസ്ഥാനത്തെ കടക്കണിയിൽ നിന്ന് കരകയറ്റി സമസ്ത മേഖലകളെയും പുരോഗതിയിലാക്കിയ ശേഷം സംസ്ഥാന മുഖ്യമന്ത്രി ഒരു ഹെലികോപ്റ്റർ അല്ല, ചാർട്ടേഡ് വിമാനം തന്നെ ഹയർ ചെയ്താൽ ഇവിടുത്തെ ജനങ്ങൾ പറയും അങ്ങ് ചാർട്ടേഡ് വിമാനമല്ല, ഒരു വിമാനം തന്നെ വാങ്ങണം എന്ന്. ഇപ്പോഴോ നാടിനെ കട്ടുമുടിച്ച് എടുക്കാവുന്നത്ര കടവും മേടിച്ച് കിഫ്ബി പദ്ധതികൾ എന്ന പേരിൽ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത പദ്ധതികൾ ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് നടപ്പിലാക്കി സഹസ്ര കോടികൾ കട്ടുമുടിച്ച് മകളുടെ പേരിലടക്കം കള്ളക്കമ്പനികൾ ഉണ്ടാക്കി അതിലും കോഴം മേടിച്ച് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കടമുള്ള സംസ്ഥാനങ്ങളുടെ ആദ്യ പട്ടികയിലെത്തിച്ചു. 40 വണ്ടികളുടെ അകമ്പടിയോടെ നടക്കുന്ന ഈ തീവട്ടി രാജയ്ക്ക് ഇനി ഹെലികോപ്റ്ററിന്റെ കുറവും കൂടിയേ ഉള്ളൂ അല്ലേ? അതല്ലേ അത്യാവശ്യം? സാരമില്ല, കിറ്റ് മേടിച്ച് നാക്കിയപ്പോൾ ഓർക്കണമായിരുന്നു, അനുഭവിച്ചു. i2i News, an eye for truth. i2i News സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.